ഒരുപാട് ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ് നമ്മുടെ തുമ്മല് സ്നീസിങ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ആൾക്കും ഡിഫറെന്റ് വെറൈറ്റീസ് ഓഫ് സ്നീസിങ് സൗണ്ടും ഒക്കെ പുറത്തു വരുന്നത്. ആക്ച്വലി ഇതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ലങ് കപ്പാസിറ്റി ആണ്, ലങ് വോളിയം ആയിരിക്കും. ഓരോ ആൾക്ക് ഓരോ രീതിയിൽ ലങ് വോളിയം ആയിരിക്കും ഉണ്ടാവാൻ. മൂക്കിന്റെ അളവ് ചിലർക്ക് വലുതായിരിക്കും, ചില ആൾക്ക് ചെറുതായിരിക്കും, ചിലർക്ക് വണ്ണുള്ള ആൾക്കാരായിരിക്കും, ചില ആൾക്കാർ അടക്കി പിടിച്ച് പെട്ടെന്നായിരിക്കും തുമ്മാന്. ഇങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടാണ് പുറത്ത് സ്നീസിങ് തുമ്മല് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ആൾക്കും വെറൈറ്റീസ് ഓഫ് സ്നീസ് ഉള്ളത്. സോ ആരും കളിയാക്കരുത് അതുപോലത്തെ സ്നീസ് ചെയ്യുന്ന ആൾക്കാരെ. ആൻഡ് ഓഫ് കോഴ്സ് നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ടാഗ് ചെയ്യാം, മെൻഷൻ ചെയ്യാം ഈ റീൽസിൽ.